ബഷീർ ദർശന ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായിരുന്നു? ദർശന ക്ലബ്ബ് രൂപീകരിച്ചത് മുതൽ നമ്മളതിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ദർശന ക്ലബ്ബിൻ്റെ കമ്മിറ്റി ഫസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ടോ, അതിൻ്റെ ബയലോ എഴുതിയത് മുതൽ നമ്മളതിൽ അംഗമാണ്. ദർശന ക്ലബ്ബിൻ്റെ ഭരണഘടന ബഷീറിൻ്റെ കൈവശത്തിലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ രണ്ട് മൂന്ന് അംഗങ്ങളാണ്. ഞാൻ ഷിയാബ് അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരാണ്. ഏകദേശം സ്കൂൾ ജീവിതത്തിലാണോ അതിന് ശേഷമാണോ ഏത് കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ദർശനത്തിന്റെ 20th വാർഷികത്തോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ സുമാറിൽ 12 വയസ്സ് മുതൽ ഞാനിതിൽ ഏകദേശം 7th class മുതൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. അതുമുതൽ എൻ്റെ പ്രീഡിഗ്രി കഴിഞ്ഞ് എൻ്റെ സംഘടിപ്പ് ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ദർശന ക്ലബ്ബിൻ്റെ വഹിക്കുന്ന സ്ഥാനം ക്ലബ്ബിൻ്റെ ഗൾഫ് കോർഡിനേഷൻ്റെ പ്രസിഡൻ്റായിട്ട് 4-5 വർഷമായിട്ട് ഞങ്ങൾ ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ദർശന ക്ലബ്ബ് ഏതെങ്കിലും നിരക്ക് സ്വാധീനിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാം? വ്യക്തിപരമായിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പല നമ്മളെ പല ഭാഗങ്ങളിലും എന്ന് വെച്ചാൽ നമ്മളെ ദർശന ക്ലബ്ബിൻ്റെ കീഴിൽപ്പെട്ട കുട്ടികൾ വളരെ ഒരു ദുശീലങ്ങളും ഇല്ലാതെ ആ ദുശീലങ്ങളില്ലാത്ത കൂട്ടായ്മയിൽ നമുക്ക് പങ്കുചേരാൻ പറ്റിയത് നമ്മൾ വ്യക്തിപരമായ ഒരു മുന്നേറ്റം തന്നെയാണ്. അത് നമ്മൾ വേറെ ഏതെങ്കിലും ഭാഗത്തുകൂടെ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ വേറെ തെന്നിപ്പോകാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പുതിയ തലമുറക്ക് ഇപ്പോൾ നിലവിൽ ദർശന ക്ലബ്ബിൻ്റെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തലമുറക്ക് ദർശന ക്ലബ്ബിൻ്റെ പഴയകാല പ്രവർത്തകനും അതിൻ്റെ ഗൾഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു ഉപദേശം? നമ്മുടെ അനിയന്മാർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ കൂടുതൽ പ്രവർത്തനങ്ങളും സാംസ്കാരിക പരിപാടികളായിട്ട് ഇപ്പോഴത്തെ തലമുറകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളൊന്നും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. ഇപ്പോഴത്തെ തലമുറ ഇപ്പോഴത്തെ യുഗം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ എത്രയായിട്ടും മുന്നിൽ തന്നെയാണ്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ മോശമായ രീതിയിലേക്ക് പോകാം അത്ര സാഹചര്യങ്ങളില്ലെങ്കിലും ഇപ്പോൾ സാഹചര്യം വളരെ കൂടുതലാണെങ്കിലും നമ്മളുടെ അനിയന്മാർ ആ വഴിക്ക് നീങ്ങാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് എനിക്ക് അഭിമാനം അറിയിക്കുന്നൊരു കാര്യമാണ്. ഇനിയും ഇതിൻ്റെ മുന്നോടിയായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ല കുട്ടികളായിട്ട് മുന്നേറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമൂഹത്തിൽ ഇപ്പോൾ നമ്മൾ ദർശന ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു 20 കൊല്ലത്തെ പരിചയ സമ്പന്നത വെച്ച് താങ്കൾക്ക് ക്ലബിനെ കുറിച്ച് എടുത്തു പറയാവുന്ന കാര്യങ്ങൾ? നമ്മൾ രാഷ്ട്രീയ മത ഭേദമന്യ എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ എല്ലാവർക്കും ഒരു പേരും വരുത്തി വെക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ആർക്കും ഒരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസം പറയാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കാറില്ല. എല്ലാവിധ കമ്മിറ്റിയും കൂടി എല്ലാവരുടെയും ആലോചിച്ചിട്ടുള്ള പ്രവർത്തന തീരുമാനങ്ങളാണ് നമ്മൾ എടുക്കാറുള്ളത്. ദർശന ക്ലബ്ബിൻ്റെ സ്ഥാപക കാലഘട്ടങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഇന്ന് പലരും ഇപ്പോൾ സീനിയറായ ആളുകളായി പോയി. അവരിൽ എടുത്തു പറയാവുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളുകളെന്ന് സ്മരിക്കാം. എടുത്തു പറയുക നമ്മളെ പാറമ്പൽ ഷിയാബ്, CKP നാസർ,
സി കെ പി അബൂബക്കർ അങ്ങനെ മുതലായ കൊണ്ടുട്ടി സക്കീർ അങ്ങനെ സി ടി ആർ പി കുട്ടി ഇപ്പോഴും എൻ്റെ കൂടെ വർക്ക് ഉമർ കുഞ്ഞുങ്ങൾ ഉമർ അങ്ങനെ എല്ലാവരും അങ്ങനെ പ്രത്യേകിച്ച് ഒരു പേരെടുത്ത് ഇപ്പോഴത്തെ മുൻ അംഗങ്ങളോ ഇപ്പോഴത്തെ അംഗങ്ങളോ എല്ലാവരും സാഹചര്യത്തിനനുസരിച്ച് എല്ലാവരും ഇപ്പോഴും ക്ലബ്ബുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.